നമസ്കാരം, വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. പരിയാപുരം നവയുഗ വായനശാല പ്രവർത്തകർ ഡോക്ടേഴ്സ് ദിനത്തിൽ പ്രദേശത്തെ ഡോക്ടർമാരെ ആദരിച്ചു. വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഡോക്ടർമാരായ എം.എൻ. അബ്ദുറഹിമാൻ, സുകുമാരൻ, ശ്രുതി സുകുമാരൻ, യാസ്മിൻ നൂർബി, ദീപ്തി ജയരാജ് എന്നിവരെയാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്. വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ, ജോയിന്റ് സെക്രട്ടറി രമാദേവി, കെ ഹരികുമാർ, ശ്രീലത, വി.പി. രേഖ, ടി.കെ. അശോകൻ, കെ.സി. സലാം, കെ.സി. അബ്ദുള്ള, വി.ഇ.എ. റിസ്വാൻ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.